നമ്മൾ ഡിസ്കസ് ചെയ്തുകൊണ്ടിരിക്കുന്നത് ലാംഗ്വേജ് ആൻഡ് ലിംഗ്വിസ്റ്റിക്സിലെ ഫസ്റ്റ് മോഡ്യൂളായിട്ടുള്ള ഇൻട്രൊഡക്ഷൻ ടു ലാംഗ്വേജ് ലിംഗ്വിസ്റ്റിക്സ് ആൻഡ് ഫണറ്റിക്സ് ആണ്. സോ നമ്മൾ എന്താ ലാംഗ്വേജ് എന്നുള്ളത് ഡിസ്കസ് ചെയ്തു. എന്തെല്ലാമാണ് അതിൻ്റെ ക്യാരക്ടറിസ്റ്റിക്സ്, ഏതെല്ലാം തിയറീസാണ് അല്ലെങ്കിൽ കോൺസെപ്റ്റ്സാണ് ലാംഗ്വേജുമായി റിലേറ്റ് ചെയ്ത് വരുന്നത് തുടങ്ങിയ കാര്യങ്ങൾ നമ്മൾ ഡീറ്റെയിൽഡ് ആയിട്ട് പറഞ്ഞു. അതുപോലെ എന്താണ് ലിംഗ്വിസ്റ്റിക്സ്, അതുപോലെ ലിംഗ്വിസ്റ്റിക്സുമായി റിലേറ്റ് ചെയ്ത് വരുന്ന കാര്യങ്ങളും നമ്മൾ ഡീറ്റെയിൽഡ് ആയിട്ട് തന്നെ പറഞ്ഞു. അതുപോലെ ഫോണറ്റിക്സ്, ഫോണോളജി തുടങ്ങിയ കാര്യങ്ങളും നമ്മൾ ഡിസ്കസ് ചെയ്തു. ഫോണറ്റിക്സിൻ്റെ വേരിയസ് ബ്രാഞ്ചസ് ഏതെല്ലാമാണെന്നുള്ളതും ഡിസ്കസ് ചെയ്തു. പിന്നീട് നമ്മൾ ഓർഗൻസ് ഓഫ് സ്പീച്ചാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. ഓർഗൻസ് ഓഫ് സ്പീച്ചിൽ നമ്മൾ പറഞ്ഞു 3 ഗ്രൂപ്പ്സ് വരുന്നുണ്ട്. റെസ്പിറേറ്ററി, ഫോണേറ്ററി, ആർട്ടിക്കുലേറ്ററി എന്നിങ്ങനെയാണ് ആ 3 ഗ്രൂപ്പ്സ്. അപ്പോൾ അത് 3ഉം നമ്മൾ ഡീറ്റെയിൽഡ് ആയിട്ട് തന്നെ ഡിസ്കസ് ചെയ്തു. ഇനി നെക്സ്റ്റ് ടോപ്പിക് വരുന്നത് സ്പീച്ച് സൗണ്ട്സിൻ്റെ ക്ലാസിഫിക്കേഷനാണ്. നമ്മൾ നമ്മുടെ മാതൃഭാഷ എടുത്താൽ നമുക്ക് കാണാം അതിൽ അക്ഷരങ്ങളെ സ്വരങ്ങളെന്നും വ്യഞ്ജനങ്ങളെന്നും ക്ലാസിഫൈ ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ നമ്മുടെ ഇംഗ്ലീഷ് ലാംഗ്വേജിലും ഉണ്ട് അക്ഷരങ്ങളെ വവൽസ് എന്നും കൺസണൻസ് എന്നും ക്ലാസിഫൈ ചെയ്തിട്ടുണ്ട്. സെയിം നമ്മൾ സൗണ്ട്സിൻ്റെ കേസ് എടുക്കുകയാണെങ്കിലും എന്താണ് കൺസണൻസ് ആൻഡ് വവൽസ് എന്ന മെയിൻ ആയിട്ടുള്ളൊരു ഡിവിഷൻ അല്ലെങ്കിൽ ക്ലാസിഫിക്കേഷൻ നമുക്ക് കാണാനായിട്ട് സാധിക്കും. സ്പീച്ച് സൗണ്ട്സിനെ നമുക്ക് പല രീതിയിലും ക്ലാസിഫൈ ചെയ്യാനായിട്ട് സാധിക്കും. പക്ഷേ ഏറ്റവും സിംപ്ലസ്റ്റ് ആയിട്ടുള്ള ഒരു മെത്തേഡ് എന്ന് പറയുന്നത് അതിൻ്റെ പ്രൊഡക്ഷൻ എങ്ങനെയാണ് അത് പ്രൊഡ്യൂസ് ചെയ്യുന്നത്, എങ്ങനെയാണ് ഏതെല്ലാം ഓർഗൻസാണ് അതിൽ ഇൻവോൾവ് ചെയ്തിട്ടുള്ളത് എന്നതിൻ്റെ അടിസ്ഥാനത്തിൽ നമുക്ക് സ്പീച്ച് സൗണ്ട്സിനെ മെയിനായിട്ടും 2ആയി തരംതിരിക്കാനായിട്ട് സാധിക്കും, വവൽസ് എന്നും കൺസണൻസ് എന്നും. ഇംഗ്ലീഷ് റിസീവ്ഡ് പ്രൊനൗൺസിയേഷൻ, അതായത് ഇംഗ്ലീഷ് RP എടുക്കുകയാണെങ്കിൽ 24 കൺസണൻസ് നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഒരു സ്പെസിഫിക് അല്ലെങ്കിൽ ഒരു പെർട്ടിക്കുലർ സ്പീച്ച് സൗണ്ടിനെ മാത്രം റെപ്രസെൻ്റ് ചെയ്യുന്ന ഒരു ലെറ്ററിനെയാണ് നമ്മൾ കൺസണൻ്റ് എന്ന് പറയുന്നത്. ഇനി കൺസണൻസ് എങ്ങനെയാണ് പ്രൊഡ്യൂസ് ചെയ്യപ്പെടുന്നത് എന്ന് വെച്ചാൽ നമ്മുടെ സൗണ്ട് പ്രൊഡ്യൂസ് ചെയ്യപ്പെടുന്ന ആ ഒരു പാർട്ടുണ്ടല്ലോ, ഫോണേറ്ററി സിസ്റ്റം അല്ലെങ്കിൽ വോയിസ് ബോക്സ്, അതല്ലെങ്കിൽ ലാറിങ്സ്, അതും അല്ലെങ്കിൽ വോക്കൽ ട്രാക്റ്റ് എന്നൊക്കെ അറിയപ്പെടുന്ന ആ ഒരു ഭാഗം നമ്മൾ ചില സ്പീച്ച് സൗണ്ട്സ് പ്രൊഡ്യൂസ് ചെയ്യപ്പെടുന്ന സമയത്ത് അത് പാർഷ്യലി അല്ലെങ്കിൽ ഫുള്ളി എൻറ്റയർലി അടയപ്പെടുന്നു. അങ്ങനെയാണ് കൺസണൻറ്റ് സൗണ്ട്സ് പ്രൊഡ്യൂസ് ചെയ്യപ്പെടുന്നത്. നമ്മൾ പറഞ്ഞു 24 കൺസണൻറ്റ് സൗണ്ട്സാണ് ഇംഗ്ലീഷ് RPയിലുള്ളത് എന്ന്. ഇനി അത് ഏതെല്ലാമെന്ന് നോക്കാം. പ, ബ, ട്, ഡ്, ക, ഗ, ച, ജ, മ, ന, ങ, ഫ, വ, ധ, ധ, സ, സ, ഷ, ഴ, ഹ, ല, റ, യ ആൻഡ് വ എന്നിവയാണ് ബ്രിട്ടീഷ് RPയിൽ വരുന്ന ആ 24 കൺസണൻറ്റ് സൗണ്ട്സ്. Just listen. Classification of speech sounds. Consonants and vowels. Speech sounds can be classified in various ways, but the simplest method is to classify them according to the manner and place, part of articulatory system, where they are produced. The 2 major divisions of speech sounds are vowels and consonants. The consonants of English RP. A consonant is a letter that represents speech sounds. It can only be made when the vocal tract or larynx or voice box or phonatory system all are same. Okay, so vocal tract, which means where the sound is produced. So when the vocal tract is partially or entirely closed. There are 24 distinctive consonants in English RP.
The consonant sounds of British RP: p, b, t, d, k, g, ch, j, m, n, ng, f, v, th, th, s, z, sh, r, h, l, r, y and v. സോ ഓരോ സൗണ്ട്സും ഡിസ്റ്റിങ്റ്റീവാണ്, ഡിഫറെൻ്റ് ആണ്, ഒന്ന് മറ്റൊന്നിൽ നിന്നും വ്യത്യസ്തമാണ്, യുണീക്കാണ്.